ഹലോ, ഉത്തരാസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഉടുപ്പി ബീച്ച് കണ്ടില്ലേ കഴിഞ്ഞ എപ്പിസോഡ്, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഉടുപ്പിയിൽ നിന്ന് നമ്മൾ മോർണിംഗ് തലേ ദിവസം നമ്മൾ ബീച്ചിൽ പോയി. മോർണിംഗ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് മൂകാംബികയിലേക്ക് പോവുകയാണ്. ശൃംഗേരിയിൽ നിന്ന് നമ്മൾ എഴുത്തിന് വെച്ചു, പിന്നെ മൂകാംബികയിലും കൂടെ എഴുത്തിന് വെക്കണമായിരുന്നു. അപ്പോൾ കൊറോണ കാരണം നമ്മൾ ഒരുപാട് വൈകി. അപ്പോൾ സ്കൂള് മെയ് ലാസ്റ്റിൽ തുറക്കും. അപ്പം നമ്മൾ മെയ് ലാസ്റ്റ് വീക്കിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂകാംബികയിൽ പോയിട്ട് പിന്നെ നമ്മൾ 1-2 സ്ഥലത്ത് കൂടെ പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ മൂകാംബിക വരെ പോണ ഇത് മാത്രമേ ഇന്നത്തെ ഇതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൂകാംബികയിൽ അധികം സമയമൊന്നുമില്ല. നമ്മൾ ഒരു വേഗം എത്തി, ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തി. ഉടുപ്പിയിൽ നിന്ന് മൂകാംബികയിലേക്ക് എത്തി. പിന്നെ അവിടുന്ന് നമ്മൾ എഴുത്തിന് വെപ്പൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്യൂ ആയിരുന്നു, വെക്കേഷൻ സമയമായതുകൊണ്ടേ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് പിന്നെ ഉള്ളിലേക്ക് കയറി ചെയ്ത് ഒരാൾക്ക് 500 രൂപ വെച്ച് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ 5 ആൾക്ക് 500 രൂപ വെച്ച് കൊടുത്ത്, എന്നിട്ടും കൂടെ തിരക്കായിരുന്നു. അങ്ങനെ കയറിയിട്ടും കൂടെ തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയാകുമ്പോൾ സിക്കന്തൂർ പറഞ്ഞിട്ട് അവിടുന്ന് കുറേ ദൂരം വന്ന ഒരു ദേവിയുടെ അമ്പലമുണ്ട്. അവിടെ ഉച്ചയ്ക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ ക്ലോസ് ചെയ്യണതിൻ്റെ തൊട്ട് മുമ്പ് ഞങ്ങളവിടെ എത്തി. അവിടെ തൊഴുതിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് മൈസൂർക്ക് വരികയാണ് കേട്ടോ. അത് ഒരു അവിടുന്ന് വരുന്നത് കാണിക്കാം നെക്സ്റ്റ് എപ്പിസോഡിൽ. അത് നമ്മൾ ചങ്ങാടത്തിലാണ് കേട്ടോ വരിക. അതൊക്കെ നല്ലൊരു കാഴ്ചയല്ലേ. അപ്പം നമുക്ക് അതൊക്കെ കാണാം കേട്ടോ നെക്സ്റ്റ് എപ്പിസോഡിൽ. ഇത് ജസ്റ്റ് മൂകാംബിക മാത്രം കേട്ടോ. ഇടയ്ക്ക് കുറച്ച് കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ട കാരണം നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വൈകണ്ടാച്ചിട്ട് വേഗം ഇടുകയാണ്. സാധാരണ ഒക്ടോബർ മാസത്തിലാണ് എഴുത്തിന് വയ്ക്കുക, പക്ഷെ കൊറോണ കാരണം നമുക്ക് പറ്റിയില്ല. അപ്പം നമ്മൾ മൂകാംബിക എത്തിയിട്ടോ. എൻട്രൻസ് ആയി. അപ്പം ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലം ഫുള്ള് എൻഗേജഡാണ്. എന്നിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് കൊണ്ടേ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നടന്ന് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ വരണ വഴിക്ക് അമ്പലത്തിലേക്കുള്ള പൂജാ സാധനങ്ങളൊക്കെ മേടിച്ചു. അവിടെ എല്ലാം ഇങ്ങനെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അവിടുന്ന് എല്ലാം മേടിച്ചു. കണ്ടോ, ഈ കടകളിലൊക്കെ നമുക്കെല്ലാം കിട്ടും. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കൂ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ഒപ്പമുള്ള ഓൾ ഒന്ന് പ്രസ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളും പ്രസ് ചെയ്താലേ നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടും. അപ്പം നമ്മളങ്ങനെ അമ്പലത്തിലെത്തി. എഴുത്തിന് വയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇപ്പം ദേവീനെ രഥത്തിലേറ്റിയിട്ട് അവിടെ പ്രദക്ഷിണം വയ്ക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്നെല്ലാം തൊഴുതിറങ്ങി ഇങ്ങനെയൊരു ഇതുണ്ട്, കമ്പിയൊക്കെ ഇട്ടിട്ട് അതിൽ കൂടെ ഞങ്ങൾ ചപ്പൽ എടുക്കാൻ വേണ്ടി പോവുകയാണ്.
ചപ്പലൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കിതാ ഇപ്പോൾ യൂണിക്കോൺ ഇതല്ലേ ഫേവറേറ്റ്, അതിൻ്റെ ടോയ്സൊക്കെ എന്താണ് ബാഗും പസിൽസ് പോലെ കളിക്കാനുള്ളതും ഒക്കെ ഉണ്ട്. അത് മേടിക്കാൻ വേണ്ടി ഒരു ടോയ് ഷോപ്പിൽ കയറി. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. അതൊക്കെ മേടിച്ച് നമ്മൾ വീണ്ടും സിക്കന്തൂരിലേക്ക് യാത്രയായി കേട്ടോ. സിക്കന്തൂർ പറഞ്ഞാൽ ഒരു നല്ല ദേവീക്ഷേത്രമാണ്. വളരെ കുഞ്ഞു ക്ഷേത്രമാണ്. പക്ഷെ ഇപ്പം ഒന്നും കൂടെ നല്ലോണം പുരോഗമിച്ചു കേട്ടോ. ഒരുപാട് തിരക്കാണ് അവിടെയുമൊക്കെ.